ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടോട്ടൽ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു അരിപ്പൊടി കൊണ്ട് ഒരു ഉള്ളിവടൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ ഇതിൽ സവോള എടുത്തിട്ടുണ്ട്, കറിവേപ്പിലുണ്ട്, പച്ചമുളകുണ്ട്. ഇനി നമുക്ക് നിങ്ങളുടെ മല്ലിച്ചപ്പ് അവൈലബിൾ ആണെങ്കിൽ അതും കൂടി ആഡ് ചെയ്താൽ ഒന്നുകൂടി നന്നായിട്ട് ഇരിക്കും. ഇനി ഇതിലായിട്ട് മസാല ആയിട്ട് ഞാൻ മഞ്ഞപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ ഗരം മസാല കുറച്ച് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ കാശ്മീരി ചില്ലി ഒരു കളറിന് വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതിലൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഈ സവോള ഒന്ന് എടുത്തിട്ട് ഒന്ന് എല്ലാം ഒന്ന് വേറെ വേറെ ആക്കണം, ഒന്ന് ഞരടിയിട്ടൊന്ന് വേറെ വേറെ ആക്കി എടുക്കണം. അപ്പോൾ ഓക്കെ ആണ്. അപ്പം നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതൊക്കെ രണ്ട് വലിയ സവോള എടുത്തിട്ടുള്ളത്, അതിലേക്ക് അപ്പോൾ അതിൻ്റെ കണക്കാക്കിയിട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ ഗരം മസാല അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ശേഷം ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂണാണ് കാശ്മീരി ചില്ലി, അതൊരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂൺ ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴക്കാം. ഇത് ഒരു പത്ത് മിനിറ്റ് നേരം ഇങ്ങനെ റെസ്റ്റ് വെച്ചതിന് ശേഷം, പത്ത് മിനിറ്റിൽ കൂടുതൽ വെക്കരുത് കേട്ടോ, അപ്പോൾ ഒരു മണക്ക് വരും, വെള്ളം ഇറങ്ങും അല്ലാണ്ട്. അതിന് മുമ്പ് നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റിൽ വെക്കാം. അതിന്റെ ശേഷം നമുക്കിതിൽ അരിപ്പൊടി ഉപയോഗിച്ച് വെള്ളം ഉപയോഗിച്ച് ആവശ്യത്തിന് കുഴച്ചെടുക്കാം. ഇപ്പൊ ഇതൊരു പത്ത് മിനിറ്റ് സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടി ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ആവശ്യത്തിന് ഞങ്ങൾക്ക് ആവശ്യം എത്രയെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പൊടി ഇട്ടിട്ട് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഇതിൽ കൂടുതൽ ഉള്ളിയാണ് വേണ്ടത്, അരിപ്പൊടി വളരെ കുറവ് മതി. അപ്പോൾ നമ്മൾ ഈ വലിപ്പത്തിലുള്ള ബോളുകളാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇനി നമ്മളത് കയ്യിലിട്ടിട്ട് തന്നെ പരത്തിയിട്ട് നമ്മൾ ഇപ്പം എണ്ണ നല്ല ചൂടായിട്ടുണ്ട്, അതിലോട്ട് ഇടാം. അപ്പോൾ ഇതേമാതിരി നമ്മൾ പരത്തിയെടുക്കാം. ഈ വലുപ്പത്തിൽ നമ്മൾ പരത്തിയെടുക്കുക. ഇനി അതിൻ്റെ ശേഷം നമുക്ക് എണ്ണയിലോട്ട് ഇടാം. നമ്മൾ ഓരോന്ന് ഇടുമ്പോഴും നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളം പരത്തിയിട്ട് വേണം, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും, കയ്യിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാക്കാം. പിന്നെ ഇത് എണ്ണയുടെ ചൂട് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മാത്രമേ ഇത് വേവിക്കാൻ പാടുള്ളൂ. അത് ഒരു പുറം വെന്തിട്ടുണ്ട്, അപ്പം ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഒരു ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ച് കൂടി നമ്മൾ ഇതേമാതിരി എല്ലാതും കൂടി ചെയ്ത് ചെയ്യാം. അപ്പോൾ നമ്മൾ അരിപ്പൊടി കൊണ്ടുള്ള ഉള്ളിവട ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഒരു വസ്തുവില്ല. ഇപ്പം എണ്ണയിൽ പൊരിക്കാന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതുകൊണ്ട് നമുക്ക് ശരീരത്തിന് ബുദ്ധിമുട്ടില്ല. അതല്ല, വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ്, വീട്ടിൽ തന്നെ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം വളരെ പെട്ടെന്ന് തന്നെ. ഇതിൽ അരിപ്പൊടിയും ഉള്ളിവട, ഉള്ളിയും, പച്ചമുളക്, കറിവേപ്പില,
മല്ലിച്ചപ്പ് ഇതൊക്കെ എല്ലാ വീട്ടുകളും ഉണ്ടാവുന്ന സാധനങ്ങളാണ്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് ശേഷം വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.